പരമ്പരാഗതവും ആധുനികവുമായ വരക്കൂട്ടുകളിൽ ചിത്രകലാരംഗത്തൊരു പുത്തൻ ചുവടുവയ്പ്. മനുഷ്യനെയും പ്രപഞ്ചത്തെയും വേറിട്ട നിലയിൽ വരച്ചിട്ട് പ്രദർശനമൊരുക്കിയത് തിരക്കഥാകൃത്ത് എസ് എൻ സ്വാമിയുടെ മകൾ എസ് എൻ സ്വാതിയാണ്. കൊച്ചി ദർബാർ ഹാളിൽ വെച്ചായിരുന്നു യു ആർ വൺ വിത്ത് ഓൾ എന്ന പേരിൽ പ്രദർശനം നടന്നത്. എനിക്ക് പിന്നെ ചെറുതൊട്ട് ഈ ഒരു സ്വഭാവമുണ്ട്. ഞാൻ ഈ മരങ്ങളും ചെടികളായിട്ടൊക്കെ ഇങ്ങനെ സംസാരിക്കും, അവരെൻ്റെ ഫ്രണ്ട്സായിട്ടൊക്കെ ഞാൻ കാണുന്നത്. പിന്നെ ഈ നക്ഷത്രങ്ങളും ചന്ദനൊക്കെ കാണുമ്പോൾ ഞാൻ അവരുമായിട്ട് അതേപോലെ അവരെപ്പോഴും ഒരു കൂട്ടുകാരായിട്ടാണ് ഞാൻ കാണുന്നത്. പണ്ട് വളരെ പ്രസിദ്ധരായിട്ടുള്ള പല മാസ്റ്റേഴ്സ് ചെയ്തിരിക്കുന്ന അന്നത്തെ കാലത്തെ ഈ താന്ത്രികനെ ബേസ് ചെയ്തിട്ടുള്ള ഉപകരണായിരുന്നു സാറിൻ്റെയോ അങ്ങനെയൊക്കെയുള്ള വർക്കുകൾ ഒക്കെ ചിലപ്പോൾ ഇവർക്ക് പ്രചോദനം ഉണ്ടായിട്ടുണ്ടാവും. എന്തായാലും ആ താന്ത്രികൻ്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ട്, പക്ഷേ മുഴുവൻ അതുണ്ടെന്ന് ഞാൻ പറയില്ല. എൻ്റെ ആ ഒരു ജനറേഷൻ ടൈമിങ്ങും വേറെ ഇതായിരിക്കുമല്ലോ. ചക്ര ബേസ്ഡ് ആയിട്ട് മാത്രം ആലോചിക്കുന്നു എന്നതിന് പകരം ഇപ്പോൾ ഡാവിഞ്ചിയുടെ ഇതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. എൻ്റെ അച്ഛനമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അവർ ഒരിക്കലും എന്നെ ഒരു ഇതിലേക്കും ഫോഴ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിനക്ക് എന്താണാവോ നിൻ്റെ ഡ്രീം, നിനക്ക് എന്താണാവോ അച്ചീവ് ചെയ്യേണ്ടത്, അത് നീ കോൺഫിഡൻ്റ് ആണെങ്കിൽ അത് ചെയ്യ്, അതിൻ്റെ അത് നിന്നെ അച്ചീവ് ചെയ്യാനായിട്ട് എപ്പോഴും ഞങ്ങൾ കൂടെ ഞങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുന്നതായിട്ട് എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഇവിടെ എപ്പോഴും നിൽക്കുന്നത്. അവളുടെ വർക്കിനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ആർട്ട് എപ്പോഴും അബ്സ്ട്രാക്റ്റ് ആകും തോറും ആണ് മനുഷ്യൻ്റെ മനസ്സിൽ വളരുക എന്ന് പറയും. അതുകൊണ്ട് അബ്സ്ട്രാക്റ്റ് ആകുന്നതും തോറും ആൾക്കാർക്ക് എൻ്റെ ക്യൂരിയോസിറ്റി കൂടുകയും അപ്പോൾ താല്പര്യം തോന്നുന്നവർ ഇതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്യും.